ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഹെവൻ ഓഫ് ഫുഡീസിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവോണം അല്ലേ വരുന്നത്? ഓണമായിട്ട് പായസം റെഡിയാക്കുന്നത് കണ്ടാലോ? അഞ്ച് തരം ഫ്രൂട്ട്സ് വെച്ചിട്ട് വളരെ എളുപ്പം റെഡിയാക്കാൻ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം. അത് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടാലോ? ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പായസത്തിന് ആവശ്യമുള്ള ചവ്വരി ഞാനൊരു ബൗളിലോട്ട് ഇട്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് മാറ്റിവെക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് കേട്ടോ. ഞാനിവിടെ ഒരു പാത്രം അടപ്പത്ത് വെച്ചിട്ട് 1 ലിറ്റർ പാലൊഴിച്ചു കൊടുത്തു. ആ പാലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ആ കുതിർന്ന ചവ്വരി നമുക്ക് ഒരു അരിപ്പയിലോട്ട് ഊറ്റിയിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ചൂടായതിന് ശേഷം മാത്രം കേട്ടോ. അതുകൂടി ഇട്ടിട്ട് നമുക്ക് ഈ ചവ്വരി ഒന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടും. കുതിർന്ന ചവ്വരി ആയതുകൊണ്ട് ചവ്വരി എല്ലാം വെന്ത് വന്നു. വെന്തതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര, 1/2 ടീ കണ്ടൻസ്ഡ് മിൽക്ക്, പിന്നെ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 1 നുള്ള് ഉപ്പ്. ഇത്രയും ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഇതൊന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റിവെക്കാം. ഇത് നല്ലപോലെ തിള വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കി ചൂടാറാൻ മാറ്റിവെച്ചു. നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇതിനകത്തോട്ട് കശുവണ്ടിയും കിസ്മിസും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കോരിമാറ്റാം. ഈ നെയ്യിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഫ്രൂട്ട്സും വഴറ്റിയെടുക്കുന്നത്. ഇതിനകത്തോട്ട് 1 കപ്പ് ആപ്പിളും 1 കപ്പ് ഏത്തപ്പഴവും ഇട്ട് 5 മിനിറ്റ് വഴറ്റിയെടുക്കുക. 5 മിനിറ്റിന് ശേഷം നമുക്ക് 1/2 കപ്പ് പഴുത്ത മാങ്ങയും 1/2 കപ്പ് പഴുത്ത പൈനാപ്പിളും ഇട്ട് കൊടുക്കാം. പൈനാപ്പിളിൻ്റെ മാങ്ങയുടെ അളവ് കുറച്ചിട്ടാൽ മതി കേട്ടോ. നമ്മൾ ആപ്പിളും പഴവും എടുത്ത അളവിന് വേണ്ട പകുതി മതി. ഇതിനകത്തോട്ട് 1/3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നല്ലതുപോലെ 10 മിനിറ്റ് നല്ലപോലെ ആ നെയ്യിൽ വഴറ്റാം. എന്നിട്ട് ഇതിനകത്തോട്ട് ആ മാതള നാരങ്ങയും കൂടി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഇത് തണുക്കാനായിട്ട് മാറ്റിവെക്കണം. നല്ലപോലെ തണുത്ത് വന്നം കേട്ടോ ഈ ഫ്രൂട്ട്സ്. അതിനുശേഷം ദേ നമ്മൾ ആ ചൂടാറിയ പാലിൻ്റെ മിക്സിലോട്ട് ഈ ഫ്രൂട്ട്സ് കുറേശ്ശെ ഇട്ട്, പിന്നെ ഇനി ഫ്ലെയിം കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ചൂടാറിയത് ഈ പാലിൻ്റെ മിക്സിലോട്ട് കുറേശ്ശെ ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം മാത്രം കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന കശുവണ്ടിയും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്രൂട്ട് സ്പൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്ന ഫ്രൂട്ട്സ് വേണമെന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്രൂട്ട്സാണുള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ പായസം റെഡിയാക്കി എടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഈ ഫ്രൂട്ട്സ് കഴിക്കാൻ താല്പര്യം ഇല്ലാത്തവർക്ക് ഇങ്ങനെ പായസം ഉണ്ടാക്കി കൊടുത്ത സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടാൻ മറക്കരുത് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഹെവൻ ഓഫ് ഫുഡീസിൻ്റെ അത്തം ദിന ആശംസകൾ. എല്ലാവരും സേഫായിരിക്കാൻ ശ്രദ്ധിക്കണേ. ഈ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.